ചെറുപുഴ വാർത്ത റിപ്പോർട്ട് ചെയ്ത വിളക്കുകുന്നിൽ ജോയിയുടെ വീടിന്റെ ദുരാവസ്ഥയിൽ നടപടിയായി. ഇന്ന് നടന്ന വയക്കര വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനെ നേരിട്ട് പരാതി ബോധ്യപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് പയ്യന്നൂർ നിയോജക മണ്ഡലം MLA TI മധുസൂദനൻ, ജില്ലാ കളക്ടർ എസ് ചന്ദ്രശേഖർ, പഞ്ചായത്ത് പ്രസിഡന്റ് KF അലക്സാണ്ടർ, CPI നേതാക്കളായ KR ചന്ദ്രകാന്ത്, CPത്മനാഭൻ, CBM തോമസ് അനീഷ് പറപ്പള്ളി, അനിൽകുമാർ എന്നിവരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് 2 മാസത്തിനുള്ളിൽ ജോയിക്ക് സ്ഥലം വാങ്ങി വീട് വെക്കാനായി പണം കൈമാറും. സ്ഥലം വാങ്ങി വീട് വെക്കുന്നതിനുള്ള പദ്ധതി യാഥാർത്ഥ്യമാകുന്നതുവരെ ജോയിയെയും കുടുംബത്തെയും മാറ്റിപ്പാർപ്പിക്കാൻ തഹസീൽദാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ മുമ്പിൽ വന്നത് ഇവിടെ ഞങ്ങൾ കാണാൻ വന്ന പരാതിക്കാരുടെ കൂട്ടത്തിൽ വീട് തകർന്നുപോയി, ഇനി താമസിക്കാൻ മറ്റൊരു വഴിയുമില്ല എന്ന് കാണുന്ന ശ്രീ ജോയി ഈ പരിപാടി നടക്കുമ്പോൾ വലിയ അപേക്ഷയുമായി ഞങ്ങളെ വന്ന് കാണുകയുണ്ടായി. ഞാനും ബഹുമാനപ്പെട്ട MLA ശ്രീ മധുസൂദനും നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അലക്സാണ്ടറും നമ്മുടെ ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട ADM തഹസീൽദാർ ഉൾപ്പെടെയുള്ളവരും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടിയാലോചന നടത്തി. നേരത്തെ ആ സ്ഥലം സന്ദർശിച്ചിട്ടുള്ള താലൂക്ക് ഓഫീസിൽ നിന്നും വില്ലേജ് ഓഫീസിൽ നിന്നും ബന്ധപ്പെട്ട ആളുകൾ നേരത്തെ ഒരു സഹായം ചെയ്തെങ്കിലും ഇനി അവിടെ താമസിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സൗകര്യമില്ല എന്ന് രേഖപ്പെടുത്തുകയുണ്ടായി. വാസയോഗ്യമല്ലാത്ത ഒന്നായി അത് മാറി എന്ന് രേഖപ്പെടുത്തുകയുണ്ടായി. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വാസയോഗ്യമല്ലാത്ത സ്ഥലത്തുനിന്ന് മാറ്റി താമസിപ്പിക്കാൻ, ഭൂമി വാങ്ങാനും അവിടെ ചെറിയ വീട് വയ്ക്കാനുമുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ അത് പ്രത്യേകമായി പരിഗണിക്കുന്നതാണ് എന്ന കാര്യം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അശരണരായ മനുഷ്യരുടെ ഇത്തരം പ്രശ്നങ്ങൾ നാം കാണേണ്ടതുണ്ട്. അതുവരെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവിടെ അദ്ദേഹത്തെ നേരത്തെ 2 മാസം വാടക കൊടുത്ത് താമസിപ്പിച്ചിരുന്നു. പഞ്ചായത്ത് MLA തന്നെ നിർദ്ദേശിച്ചു, ഇനി തൽക്കാലം ആ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത് വരെ മഴ അപകടകരമായി വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അവരെ താമസിപ്പിക്കാനുള്ള സൗകര്യം പഞ്ചായത്തിനോട് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് അക്കാര്യം ചെയ്യാം എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രിക്കും CPI നേതാക്കൾക്കും ജോയി നന്ദി അറിയിച്ചു. കാലവർഷക്കാരുടെ നശിച്ചുപോയ എന്തെങ്കിലും ഇന്ന് മന്ത്രിയുടെ ഇടപെടലിലും CPI പാർട്ടി പ്രവർത്തകരുടെ ഇടപെടലിലും കാരണം എനിക്ക് എന്തെങ്കിലും സ്ഥലം കൂടെ ലഭ്യമായില്ല. എനിക്ക് വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട് എന്നും പാർട്ടികളും മന്ത്രിയോടും ഞാൻ നടപ്പിലാക്കിയും നന്ദി. ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, പ്രസ്റ്റീജ്, ബട്ടർഫ്ലൈ, ഇംബെക്സ്, PGN, ബജാജ്, സുജാത, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ അലുമിനിയം, സ്റ്റീൽ, പ്ലാസ്റ്റിക്, ഗിഫ്റ്റ് ഐറ്റം തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.